ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. ഭരതന്റെ വനയാത്ര. ചിത്തേ, നിനക്കിത് തോന്നിയത് അത്ഭുതം. ഉത്തമന്മാരിൽ അത്യുത്തമനല്ലോ നീ. സാധുക്കളേവം പുകഴ്ത്തുന്ന നേരം ആദിത്യദേവനുദിച്ചു ഭരതനും. ശത്രുഘ്നനോട് കൂടെ പുറപ്പെട്ടിതു തത്ര സുമന്ത്രനിയോഗേന സൈന്യവും. സത്വരം രാമനെ കാണാൻ നടന്നിതു ചിത്തേ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും. രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാണാൻ നടന്നിതു. താപസശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാഗം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവാലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞില്ല മാർഗദേതങ്ങളും. ശൃംഗിവേരാഖ്യപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതട ചെന്നിരുന്നു പെരുമ്പട. കേകയപുത്രീ സുതൻ പടയോടുമിങ്ങാഗതനായെന്നു കേട്ടു ഗുഹൻ തഥാ. ശങ്കിത മാനസനായി വന്നു തന്നുടെ കിങ്കരന്മാരോടു ചൊന്നാനതു നേരം. ബാണചാപാതി ശസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും. ഞാനങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. അന്തികേ ചെന്നു വന്ദിച്ചാലാനുടെ അന്തർഗതമറിഞ്ഞിടുന്നതുണ്ടല്ലോ. രാഘവനോടു വിരോധത്തിനെങ്കിലോ പോകരുതാരും ഇവരിനി നിർണയം. ശുദ്ധരെന്നാകിൽ കടത്തുകയും വേണം പദ്ധതിക്കേതും വിഷാദവും കൂടാതെ. യുദ്ധം വിവാരിച്ചുറച്ചു ഗുഹൻ ചെന്നു സത്വരം കാൽക്കല് നമസ്കരിച്ചിടിനാൻ. നാനാവിധോപായനങ്ങളും കാഴ്ചവെച്ച് ആനന്ദപൂർവം തൊഴുതു നിന്നിടിനാൻ. ചീരാംബരം ഘനശ്യാമം ജടാതരം ശ്രീരാമമന്ത്രം ജപനന്ദനാരദം. ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവര സോദരം സാനുജം. മാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ. ഭൂമിയിൽ വീണു ഗുഹോഹമിത്യക്തതാ. പ്രണാമവും ചെയ്തു ഭരതനുമന്നേരം. ഇത്യപ്യ ഗാഢമാലിംഗ്യ രഘുനാഥ ഭക്തം വയസ്യമ നാമയ വാക്യവും ഉക്താ ഗുഹനോട് പിന്നെയും ചൊല്ലിനാൻ. ഉത്തമ പുരുഷോത്തസം രത്നം ഭവാൻ ആലിംഗനം ചെയ്താവല്ലോ ഭാവാനെ. ലോക ബലനന്ദന ഭൂതനാക്കിയ രാഘവൻ ലക്ഷ്മി ഭഗവതി ദേവിക്കൊഴിഞ്ഞു സിദ്ധിക്കുമോ മറ്റൊരുവർക്കു മാതോർക്ക നീ. ധന്യനാകുന്നതു നീ ഭുവനത്തിങ്കൽ ഇന്നിതിനില്ലൊരു സംശയം മത്സഖേ. സോദരനോടും ജനകാത്മജയോടും ഏതൊരിടത്തു നിന്നൻപൊടു കണ്ടിതു രാമനെ നീ അവനെന്തു പറഞ്ഞതും. നീ മുതാ രാമനോടെന്തോന്നു ചൊന്നതും. യാതൊരിടത്തുറങ്ങി രഘുനായകൻ സീതയോടും കൂടി നീയവിടം മുതാ കാട്ടിത്തരികെന്നു കേട്ടു ഗുഹൻ തഥാ. വാട്ടമില്ലാത്തൊരു സന്തോഷചേതസാ ഭക്തൻ ഭരതനത്യുത്തമനെന്നു തൻ ചിത്തേ നിരൂപിച്ചുടൻ നടന്നിടിനാൻ. യത്ര സുപ്തോ നിശി രാഘവൻ സീതയാ തത്ര ഗത്വാ ഗുഹൻ സത്വരം ചൊല്ലിനാൻ. കണ്ടാലുമെങ്കിൽ കാശാശ്രിതം സീതയ കൊണ്ടൽ വർണ്ണൻ തൻ മഹാശയനസ്ഥലം. കണ്ടു ഭരതനും മുക്ത ബാഷ്പോദകം തൊണ്ട വിറച്ചു സഗദ്ഗതം ചൊല്ലിനാൻ. ഹാ സുകുമാരി മനോഹരി ജാനകി പ്രാസാദമൂർത്തിനി സുവർണ തൽപസ്ഥലേ കോമളസ്നിഗ്ധദളാംബാപുരസംസ്കൃതേ രാമേണ ശേദേ
കശമയവിഷ്ടരേ നിഷ്ഠരേ കീതേന സീത മദീയാഗ്രജന്മനാ മദ്ദോഷകാരണത്താലെന്നതു ചിന്തിച്ചു മിദ്ദേഹമാശു പരിത്യജിച്ചിടുവൻ. ഗിൽബിഷകാരിണിയായ കൈകേയിതൻ ഗർഭത്തിൽ നിന്നു ജനിച്ചൊരു കാരണം ദുഷ്കൃതിയായതി പാപിയാമെന്നെയും ധിക്കരിച്ചിടിനാൻ പിന്നെയും പിന്നെയും. ജന്മസാഫല്യവും വന്നിതനുജനും നിർമ്മലമാനസൻ ഭാഗ്യവാനെത്രയും. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും വ്യഗ്രം വനത്തിനു പോയതവനല്ലോ. ശ്രീരാമദാസദാസന്മാർക്കു ദാസനായാരോട് ഭക്തി പൂണ്ടേശ ഞാനും സദാ. നിത്യവും സേവിച്ചു കൊൾവനെന്നാൽ വരും മർത്യജന്മത്തിൻ ഫലമെന്നു നിർണയം. ചൊല്ലു നീ എന്നോടവിടെ വസതി കൗസല്യ, തയനവിടേക്കു വൈകാതെ ചെന്നു ഞാനിങ്ങു കൂട്ടിക്കൊണ്ടു പോരുവാൻ എന്നതു കേട്ടു കുഹന് മുറ ചെയ്താൻ. മംഗലദേവതാ വല്ലഭൻ തങ്കലിങ്ങനെയുള്ളൊരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാൻമാരിവച്ച സഗ്രേസൻ ഭവാൻ. നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ. ഗംഗാനദി കടന്നാലടുത്തത്രയും മംഗലമായുള്ള ചിത്രകൂടാചലം. തന്നികടെ വസിക്കുന്നു സീതയാ തന്നുടെ സോദരനോടും യഥാസുഖം. യുദ്ധം ഗുഹോക്തികൾ ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയസഖേ. തർത്തുമ മർത്യനടിയെ സത്വരം കർത്തുമുദ്യോഗം സമർത്ഥോ ഭവാദ്യ നീ. ശ്രുതാ ഭരതവാക്യം ഗുഹൻ സാദരം ഗത്വാ വിബുധ നദിയെ കടത്തുവാൻ ഭൃത്യജനത്തോടു കൂടെ സംസംഭ്രമം. വിസ്താരയുക്തം മഹാക്ഷേപനിയുതം അഞ്ജസാകൂലം നിറച്ചിടാൻ 500 തോണി വരുത്തി നിരത്തിനാൻ. ഊറ്റമായൊരു തുഴയുമെടുത്തതി ലേറ്റം വലിയൊരു തോണിയിൽ താൻ മുതാ. ശത്രുഘ്നനെയും ഭരതനെയും മുനി സത്തമനായ വസിഷ്ഠനെയും തഥാ. രാമമാതാവായ കൗസല്യ തന്നെയും വാമിശീലാംഗിയാം കൈകേയി തന്നെയും പൃഥ്വീശ പത്നിമാർ മറ്റുള്ളവരെയും ഭക്ത്യാ തൊഴുതു കരേറ്റി മന്ദം തുഴഞ്ഞസ്ത ഭീത്യാ കടത്തിയിടിനാനാദരാൽ. ഉമ്പർത്തടിനിയെ കമ്പിട്ടനാകുലം മുമ്പേ നടന്നിരുന്നു വമ്പടയും തഥാ. ശീഘ്രം ഭരത്യാജ താപസേന്ദ്രാശ്രമം വ്യാഘ്ര ഗോവിന്ദപൂർണം വിരോധം വിനാ സംപ്രാപ്യ സംപ്രീതനായ ഭരതനും. വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ. താനു മനുജനുമായുടെ ജാങ്കണേ സാനന്ദമാവിശ്യ നിന്നോരനന്തരം. ഉജ്ജ്വലന്തം മഹാതേജസാ താപസം വിജ്വരാത്മാനമാസീനം വിധിസമം. ദൃഷ്ടാ നനാമ സാഷ്ടാംഗം സസോദരം പുഷ്ടഭക്ത്യാ ഭരദ്വാജമുനീശ്വരം. ജ്ഞാത്യാ ദശരഥനന്ദകം ബാലകം പ്രീതൈവ പൂജയാമാസ മുനീന്ദ്രനും. ഹൃഷ്ടവാചാ കുശലപ്രശ്നവും ചെയ്തു ദുഷ്ടവാ തഥാ ജടാവൽക്കലധാരിണം. തുഷ്ടികലർന്നരുൾ ചെയ്താനിതെന്തെതോ കഷ്ടിക്കോപ്പും പന്നമൊട്ടൊല്ലുമേ. രാജ്യവും പാലിച്ചു നാനാജനങ്ങളാൽ പൂജ്യനായോരു നീയെന്തിന്നനായിങ്ങനെ. വൽക്കലവും ജടയും പൂണ്ടു താപസം മുഖ്യവേഷത്തെ പരിഗ്രഹിച്ചിടുവാന് എന്തോരു കാരണം വൻപടയോടുമാഹന്ത വനാന്തരെ വന്നതും ചൊല്ലു നീ. ശ്രുത്യാ ഭരദ്വാജവാക്യം ഭരതനുമിത്തം മുനിവരൻ തള്ളോട് ചൊന്നിനാൻ. നിന്തിരുവുള്ളത്തിലേറതെ ലോകത്തിലെന്തൊരു വൃത്താന്തമുള്ളു മഹാമുനേ. എങ്കിലും വാസ്തവം ഞാനുണർത്തിപ്പനി
സങ്കടം പോവാൻ അനുഗ്രഹിക്കണമേ. രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപാദാബ്ജങ്ങളാണ് തപോനിധേ. ഞാനേതുമേയൊന്നറിഞ്ഞില്ല രാഘവൻ കാനനത്തിനെഴുന്നള്ളുവാൻ മൂലവും. കേകയപുത്രിയ മമ്മതൻ വാക്കായ കാകോള വേഗമേ മൂലമതിനുള്ളൂ. ഇപ്പോൾ ശുദ്ധനോ ഞാനതി നിപ്പാദ പത്മം പ്രണംതയാനിതേ. ശ്രീരാമചന്ദ്രനു ഭൃത്തനായി തൽപാദം വാരിജയുഗ്മം ഭജിക്കന്നിയേ മമ. മറ്റുള്ള ഭോഗങ്ങളെന്തൊരു ഫലം. മുറ്റുമതൊഴിഞ്ഞില്ലൊരു രാകാംക്ഷിതം. ശ്രീരാഘവൻ ചരണാന്തികെ വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. പൗരവസിഷ്ഠാദികളോടും കൂടവേ ശ്രീരാമചന്ദ്രൻ അഭിഷേകവും ചെയ്തു. രാജ്യത്തിനാശു കൂട്ടിക്കൊണ്ടുപോയിട്ടു പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവൻ. ഇങ്ങനെ കേട്ടു ഭരതവാക്യം മുനി മംഗലാത്മാമേനം പുണർനീടിനാൻ. ചുംബിച്ചു മർദ്ദത്തിന് സന്തോഷിച്ചരുളിനാൻ. കിം ബഹുനാ വത്സ വൃത്താന്തമൊക്കെ ഞാനാദൃശ്യ കണ്ടറിച്ചിരിക്കുന്നതു. മനസ്സേ ശോകമുണ്ടാകൊല കേൾക്ക നീ. ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി. ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം. ഇന്നിനി സൽക്കരിച്ചിടുവൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം. ഊണും കഴിഞ്ഞുറങ്ങി പുലർക്കാലെ വേണം രഘുനാഥനെ ചെന്നു കൂപ്പുവാൻ. എല്ലാം അരുൾ ചെയ്ത വണ്ണമെനിക്കതി നില്ലൊരു മുഖ്യനെന്നു ഭരതനും. കാൽ കഴുകി സമാസചമ്യ മുനീന്ദ്രനു മേഘാഗ്രമാനസനായതി വിദ്രുതം. ഹോമഗേഹസ്ഥനായി ധ്യാനവും ചെയ്തിതു കാമസുരഭിയെ തൽക്ഷേണ കാനനം. ദേവേന്ദ്രലോക സമാനമായി വന്നിതു ദേവകളായി ചമഞ്ഞു തരുക്കളും. ദേവവനിതമാരായി ലതകളും ഭാവന വൈഭവം അത്രയും അത്ഭുതം. ഭക്തഭക്ഷാദി പേയങ്ങൾ ഭോജ്യങ്ങളും ഭുക്തിപ്രസാദനം മറ്റു ബഹുവിധം. ഭോജനശാലകൾ സേനാഗൃഹങ്ങളും രാജഗേഹങ്ങളും എത്ര മനോഹരം. സ്വർണരത്നവ്രാത നിർമ്മിതമൊക്കവേ വർണ്ണിപ്പതിനു പണിയുണ്ടതന്നനു. കർമ്മണ ശാസ്ത്രദഷ്ടേന വസിഷ്ഠനെ സമ്മോദമോട് പൂജിച്ചിതു മുമ്പിനാല്. പശ്ചാത് സൈന്യം ഭരതം സസോദരം ഇച്ഛാനുരൂപേണ പൂജിച്ചനന്തരം. തൃപ്തരായ തത്ര ഭരതാജമന്ദിരേ ഇച്ഛാനുരൂപേണ പൂജിച്ചനന്തരം. തൃപ്തരായി തത്ര ഭരദ്വാജമന്ദിരേ സുപ്തരായാരമവദതി സന്നിഭേ. ഉദ്ദാനവും ചെയ്തുഷസി നിയമങ്ങൾ കൃത്യ ഭരദ്വാജ പാദങ്ങൾ കൂപ്പിനാർ. താപസൻ തന്നോടു നനുജ്ഞയും കൈക്കൊണ്ടു ഭൂപതി നന്ദനന്മാരും പുറപ്പെട്ടു. ചിത്രകൂടാചലം പ്രാപ്യ മഹാബലം തത്ര പാർപ്പിച്ചു ദൂരെ കിചിദന്തികേ. മിത്രമായോരു ഗുഹനും സുമന്ത്രരും ശത്രുഘ്നനും താനുമായി ഭരതനും ശ്രീരാമ സന്ദർശനാകാംക്ഷയാമന്ത ആരാഞ്ഞു നാനാ തപോധന മണ്ഡലേ. കാണാഞ്ഞോരോരോ മുനിവര്യന്മാരാരോടു താണു തൊഴുതു ചോദിച്ചു മത്യാദരം. കത്ര വാഴുന്നു രഘുത്തമനത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ. ഉത്തമനായ ഭരതകുമാരനോടുത്തരം താപസന്മാർ അരുൾ ചെയ്തു. ഉത്തരതീരെ സുരസരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ. ഉത്തമ പുരുഷൻ വാഴുതിതെന്നു കേട്ടത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നി തദ്ഭുതമായ രാമചന്ദ്രാശ്രമം.
പുഷ്പഫലതല പൂർണ്ണവല്ലീതരു ശുഷ്പരമണീയ കാനനമണ്ഡലേ ആമ്രകദളീബകള പനസങ്ങളാമൃത കാച്ചു നാഗപുന്നാഗങ്ങൾ കേരപുകങ്ങളും കോവിതാരങ്ങളുമേരണ്ട ചമ്പകാശോലതാലങ്ങളും മാലതീജാതി പ്രമുഖ ലതാവലി ശാലികളായത മാലസാലങ്ങളും ഭൃംഗാദിനാനാവിഹംഗനാദങ്ങളും തുംഗമാതംഗ ഭുജംഗപ്ലവംഗകുരംഗാദി നാനാമൃഗവ്രാതലീലയും ഭംഗ്യാ സമാലോക്യേ ദൂരൻ ഭരതനും വൃക്ഷാഗ്രസം ലഗ്നവൽക്കലാകൃതം പുഷ്കരാശ്രമം ഭക്ത്യാ വണങ്ങിനാൻ. ഭാഗ്യവാനായ ഭരതൻ അതുനേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. സീതാ രഘുനാഥ പാദാരവിന്ദങ്ങൾ നൂതനമായതി ശോഭനം പാവനം. അംഗശാബ്ദച്ച വജ്രമത്സാദി കൊണ്ടങ്കിതം മംഗലമാനന്ദമഗ്നനായി വീണുരുണ്ടും പണിഞ്ഞും കരഞ്ഞും തതാരേണു തന്മൗലിയിൽ കോരിയിട്ടിടിനാൻ. ധന്യോഹമിന്നഹോ ധന്യോന്യമിന്നഹോ മുന്നം മയാ കൃതം പുണ്യപൂരം പരം ശ്രീരാമപാദപത്മാഞ്ജിതം ഭൂതലൻ മാരാലെനിക്കു കാണാൻമാനവകാശവും വന്നിതല്ലോ മുഹരി പാദപാംസുക്കളന്വേഷണം ചെയ്തെഴുന്നില്ലതേറ്റവും വേദാവുമീശനും ദേവകദംഭവം വേദങ്ങളും നാരദാമോനികളും യുദ്ധമൂർത്തത്ഭുത പ്രേമര സാപ്തത ചിത്തനായൊന്ത ബാഷ്പകലാക്ഷനായി മന്ദം മന്ദം പരമാസ സന്നിധവും ചെന്നു നിന്ന നേരത്തു കാണായിതു സുന്ദരം രാമചന്ദ്രം പരമാനന്ദം മന്ദിരമിന്ദ്രാദി വൃന്ദാരകവൃന്ദ വന്ദിതമിന്ദിര മന്ദിരോരസ്തമിന്ദ്രജ വരജ മിന്ദീവരരോചനം ദുർവാതളവി പശ്യാമളം കോമളം പൂർവജം നീലനളിന ദളേക്ഷണം പൂർവജം നീലനളിനദളേക്ഷണം രാമം ജടാ മകുടം വൽക്കലാലംബരം സോമബിംബാംബ പ്രസന്നവക്ത്രാംബുജം ഉദ്യത്തരുണാരുണായുധശോഭിതം വിദ്യുത്സമാംഗീയം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോദമാനനാത്മാവനാവ്യാകുലം വക്ഷശ്രീ ശ്രീവത്സ ലക്ഷണമവ്യയം ലക്ഷ്മീനിവാസം ജഗന്മയമച്യുതം ലക്ഷ്മണസേവിത പാദപങ്കേരുഹം ലക്ഷ്മണലക്ഷ്യസ്വരൂപം പുരാതനം ദക്ഷാരിസേവിതം പക്ഷീന്ദ്രവാഹനം രക്ഷോവിനാശനം രക്ഷവിചക്ഷണം ചക്ഷുശ്രവണപരപല്യങ്കരം കക്ഷിസ്ഥിരതാനേക പത്മജാണ്ഡം പരം കാരുണ്യപൂർണം ദശരഥനന്ദനൻ ആരണ്യവാസരരികം മനോഹരം ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ടു തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ. രാമനവനെയും ശത്രുഘ്നനെയും മാതാ ഉലെടുത്തു നിവൃത്തി സസംഭ്രമം ദീർഘബാഹുക്കൾ ആലിംഗനം ചെയ്തു ദീർഘനിശ്വാസ വൈമോന്യം ഉൾക്കൊണ്ടു ദീർഘനേത്രങ്ങളിൽ നിന്ന് ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെയും ഉത്സംഗസീമനി ചേർത്ത് പുനരഭി വത്സങ്ങളും അണച്ചാനന്ദപൂർവകം സത്സംഗമേറെയുള്ളൊരു സൗമിത്രിയും തത്സമയേ ഭരതാംഗ്രികൾ കൂപ്പിനാൻ ശത്രുഘ്നനുമനു ഭക്തി കലർന്നു സൗമിത്രിതന് പാദാംബുജങ്ങൾ കൂപ്പിയിടിനാൻ. ഉഗ്ര തൃഷാർത്തന്മാരായ പശൂകല അഗ്രേ ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധോ ചെന്നാശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി മാതാക്കളും രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും എത്രയും മാർത്തി കൈക്കൊണ്ടു കൗസല്യയും
പുത്രന് ബാഷ്പധാരാഭിഷേകം ചെയ്തു ഗൂഢമാശിഷ്യ ശിരസി മുകർന്നുടനൂഢമോദം മുലയും ചുരന്നു തഥാ. അന്യരായുള്ളൊരു മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാദരാൽ. ലക്ഷ്മണൻ താനുമവണ്ണം വണങ്ങിനാൻ ലക്ഷ്മീ സമയായ ജാനകി ദേവിയും. ഗാഢമാശിസ്യ കൗസല്യാദികൾ സമാരൂഢം തുടച്ചീരിനാര് കണ്ണുനീർ. തത്തസമാഗമം ദൃഷ്ട്യാ ഗുരുവരം ഭക്ത്യാ വസിഷ്ഠം സാഷ്ടാംഗമാമോരുടൻ നത്യാ രഘൂത്തമനാശു ചൊല്ലിയിടിനാൻ എത്രയും ഭാഗ്യവാൻ ഞാനെന്നു നിർണയം. താതനു സൗഖ്യമല്ലീ നിജമാനസേ ഖേദമുണ്ടോ പുനരെന്നെ പിരികയാൽ. എന്തോന്നു ചൊന്നതെന്നോടും ചൊല്ലിടുവാൻ എന്തു സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും. രാമവാക്യം കേട്ടു ചൊന്നാൽ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ തതോദന്തമാശു കേൾ. നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമ രാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്തു ദേവലോകം ചെന്ന് പുക്കാനറിക നീ. ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി കർണശൂലാപം ഗുരുവചനം സമാ. കർണ്യ രഘുവരൻ വീണിതു ഭൂമിയിൽ തൽക്ഷണമുച്ചൈർ വിലപിച്ചിതേറ്റവും. ലക്ഷ്മണനോടു ജനനീജനങ്ങളും ദുഃഖ്യമാലോക്യ മറ്റുള്ള ജനങ്ങളും ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. ഹാ താത മാം പരിത്യജ വിധിവശാൽ ഏതൊരു ദിക്കിന് പോയിതയ്യോ ഭവാൻ. ഹാ ഹാ ഹാദോഹമ നാദോസ്തി മാമിനി. സ്നേഹന ലാളിപ്പതനവസരം ദേഹമിനി ത്വജിച്ചിടുന്നതുണ്ടു ഞാൻ. മോഹമെനിക്കിനി ഇല്ല ജീവിക്കയിൽ. സീതയും സൗമിത്രി താതനും അവണ്ണമേ രോദനം ചെയ്തു വീണിടിനാർ പോതലേ. തദ്ദശായാം വസിഷ്ഠോക്തികൾ കേട്ടവരുൾത്താപമൊടു ചുരുക്കി മരുവിനാർ. മന്ദാകിനിയിലിറങ്ങിക്കുളിച്ചവർ മന്ദേതരമുദകക്രിയം ചെയ്താർ. പിണ്ഡം മധുസംഹിതേകു ഡീൽസൽഫല പിണ്യാക നിർമ്മതാം നുനം കൊണ്ടുവച്ചിത്. യതൊന്നനന്തരം താൻ ഭുജിക്കുന്നതുമത് സാദരം നൽകി പിതൃകൾക്കുമെന്നല്ലോ വേദസ്തുതികൾ വിധിച്ചതെന്നോർത്തതി കീതേന പിണ്ഡദാനാനന്തരം തഥാ. സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തത സ്നാനാദനന്തരം പ്രാപിച്ചിതാശ്രമം. അന്നുപവാസവും ചെയ്തിതവെല്ലാരും വന്നുദിച്ചിടിനാൻ ആദിത്യദേവനും. മന്ദാകിനിയിൽ കളിച്ചൊത്തു സന്ധ്യയും വന്ദിച്ചു പോന്നാശ്രമേ വസിച്ചിടിനാര്. ഭരതരാഘവ സംവാദം. അന്നേരമാശു ഭരതനും രാമനെ ചെന്നു തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭോ രാമ മഹാഭാഗ മാമകവാക്യം ചെവിതൊന്നു കേൾക്കണം. ഉണ്ടടടിയനു അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടതു കൊണ്ടിനി വൈകാതെ. ചെയ്ത വേണ അഭിഷേകവും പാലനും ചെയ്ക രാജ്യം തവ പൈത്യം യഥോചിതം. ജ്യേഷ്ഠനല്ലോ ഭവാൻ ക്ഷത്രിയാതാമണി ശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം. അശ്വമേധാദിയും ചെയ്തു കീർത്യാചിരം വിശ്വമെല്ലാം പരത്തിക്കുലതന്തവേ. പുത്രനെയും ജനിപ്പിച്ചു രാജ്യം നിജ പുത്രങ്കലാക്കി വനത്തിന് പോകണം. ഇപ്പോൾ അനുചിതമെത്രേ വനവാസം അത്ഭുത വിക്രമ നാദപ്രസീതമേ. മാതാവു തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുതു ദയാനിധേ. ഭ്രാതാവു തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തരമൊരു ചെയ്തു ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും.
ഉത്ഥാപ്യ രാഘവനുത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിടിനാൻ. മത്യാഖ്യമത്ര കേട്ടാലും കുമാരനെ യത്യയോക്തം മയാ തത്ത ദൈവശ്രുതം. താതന്യ 14 സംവത്സരം പ്രീതനായി കാനനം വാഴെന്നു ചൊല്ലിനാൻ. പ്രീതാ നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നതു കാരണം. ചേതസാ പാർക്കിൽ നമുക്കിരുവാർക്കുമിത്താത നിയോഗമനുഷ്ഠിക്കയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ചു നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ. ജീവന്മാമൃതവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാരുമില്ലൊരു സംശയം. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും. കാമുകനായ താതൻ മൂഢമാനസൻ ശ്രീജിതന് ഭ്രാന്തനും മത്തമൻ വയോധികൻ. രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്യാഹമല്ല മഹാമൈതേ. മന്നവനായി ഭവാൻ വാഴ്ക മടിയാതെ എന്നു ഭരതവാക്യം കേട്ടു രാഘവൻ. പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ഭൂമി വർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേള്. താതന സത്യഭയം കൊണ്ടു ചെയ്തതി നേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടുമസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിത്തം പറഞ്ഞതു കേട്ടതി സാദരം രാഘവം പിന്നെയും ചൊല്ലിടാനാൻ. രാജ്യം നിനക്കും എനിക്കും വിപിനവും പൂജ്യനാം താതൻ വിധിച്ചതു മുന്നമേ. വ്യത്യയമായി അനുഷ്ഠിച്ചാൽ നമുക്കിതു സത്യവിരോധം വരുമെന്നു നിർണയം. എങ്കിൽ ഞാനും നിന്തിരുവടി പിന്നാലെ കിങ്കരനായി സുമിത്രാത്മജനെ പോലെ പോരുവൻ. കാനനത്തിന്നരുതെങ്കിൽ ചേവൻ ചെന്നു പരലോകമാശു ഞാൻ. നിത്യോപവാസേന ദേഹമുപേക്ഷിപ്പ നിത്യേനമാത്മനി നിശ്ചയിച്ചന്തികേ. ദർഭ വിരിച്ചു കിഴക്കു തിരിഞ്ഞു നിന്നപ്പോൾ വെയിലത്തു പൊക്കു ഭരതനും. നിർബന്ധബുദ്ധി കണ്ടപ്പോൾ രാഘവൻ തൽബോധനാർത്ഥം നയനാന്ത സംജ്ഞയാ ചൊന്നാൻ ഗുരുവിനോടപ്പോൾ വസിഷ്ഠനും. ചെന്നു കൈകേയി സുതനോട് ചൊല്ലിനാൻ. മൃഡനായിടൊല കേൾക്ക നീയെങ്കിലും ഗൂഢമായൊരു വൃത്താന്തം നിർവാത്മജ. രാമനാകുന്നതു നാരായണൻ പരൻ താമരസോദ്ഭവന നർത്തിക്ക കാരണം. ഭൂമിയിൽ സൂര്യകലത്തിലയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നതും. രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ചു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ. യോഗമായാദേവിയായതു ജാനകി ഭോഗീപ്രവരനാകുന്നതു ലക്ഷ്മണൻ. ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക വഴി പോലെ. രാവണനെ കൊന്നാൽ വന്യതു വനത്തിനു ദേവകാര്യാർത്ഥം പുറപ്പെട്ടു രാഘവൻ. മന്ദരാവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും ദേവകൃതമെന്നറിക നീ. ശ്രീരാമദേവ നിവർത്തനങ്കലു മുള്ളാഗ്രഹം നീയും പരിത്യജിച്ചിടുക. കാരണ പുരുഷാജ്ഞയാ സത്വരം നീ രാജധാനിക്ക് പോക മടിയാതെ. മന്ത്രികളോടും ജനനീജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്നയോധ്യപുരിപുക്ക് വസിക്ക നീ. വന്നിടും അഗ്രജൻ താനും അനുജനും ദേവിയും 7 സംവത്സരാ സവതേ. രാവണൻ തന്നെ വധിച്ചു സപുത്രകം യുദ്ധം ഗുരുക്തികൾ കേട്ടു ഭരതനും. ചിത്തേ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ടു ഭക്ത്യാ രഘുത്തമ സന്നിധൗ സാദരം. ഗത്വാ മുഹുർമന്ന സ്വക്ത്യാ സസോദരം പാദുകാം ദേഹി രാജേന്ദ്ര രാജ്യായ ദേ.
പാദബുദ്ധ്യാ മമ സേവിച്ചു കൊള്ളുവാൻ യാവത്തവാഗമനം ദേവദേവമേ. താവദേവനാ ഭാരതം ഭജിച്ചിടുവൻ യുദ്ധം ഭരതോക്തി കേട്ടു രഘുത്തമൻ. പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതനു നൽകിനാൻ. നത്യാ പരിഗ്രഹിച്ചിടിനാൻ നമ്പിയും ഉത്നമരത്ന വിഭൂഷിത പാതുക. മുത്തമാങ്കേ ചേർത്തു രാമനരേന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണം കൃത്യ നമസ്കരി ശുദ്ധായ വന്ദിച്ചു ചൊന്നാൻ സഗദ്ഗതം. മന്യപ്ത പൂർണ്ണേ പ്രഥമതി നേ ഭവാൻ വന്നതിലെന്നു വന്നിടുകൽ പിന്നെ ഞാൻ. അന്യ ദിവസമുഷസി ജ്വലിപ്പിച്ചു വഗ്നിയിൽ ചാടി മരിക്കുന്നതുണ്ടല്ലോ എന്നത് കേട്ടു രഘുപതിയും നിജ കണ്ണുനീരും തുടച്ചെൻപൊടു ചൊല്ലിനാന്. അങ്ങനെ തന്നെയൊരന്തരമില്ലതി നങ്ങു ഞാനെന്നു തന്നെ വരും നിർണയം എന്നരുൾ ചെയ്തു വിടയും കൊടുത്തിതു. ധന്യൻ ഭരതന് നമസ്കരിച്ചിടിനാൻ. പിന്നെ പ്രദക്ഷിണവും ചെയ്തു വന്ദിച്ചു മന്ദേതരം പുറപ്പെട്ടു ഭരതനും മാതൃജനങ്ങളും മുന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ശ്രീരാമദേവനെ ചേതസി ചേർത്തുകൊണ്ടാരൂഢമോദേന കൊണ്ടുപോയിടിനാർ. ശൃംഗിവേരാധിപനായ ഗുഹനെയും മംഗളവാച പറഞ്ഞയച്ചിടിനാൻ. മുമ്പിൽ ചെന്നു ഗുഹനി വഴികാട്ടുവാൻ പിമ്പേ പെരുമ്പടയും നടകൊണ്ടിതും കൈകേയി താനും സുതാനോ വാദം കൊണ്ടു ശോകമകന്നു നടന്നു മകനുമായി. ഗംഗ കടന്നു ഗുഹാനുവാദേന നാലംഗപ്പടയോടു കുമാരന്മാർ ചെന്നയോധ്യപുരിബുക്കു രഘുവരൻ. തന്നെയും ചിന്തിച്ചനുദിനം ഭക്ത്യാ വിശുദ്ധ ബുദ്ധ്യാ പുരവാസികൾ നിത്യസുഖേന വസിച്ചിതെല്ലാരും. താപസവേഷം ധരിച്ചു ഭരതനും താപേന ശത്രുഘ്നനും വ്രതത്തോടുടൻ ചെന്നു നന്ദിഗ്രാമൻ പൊടുപുക്കിതു വന്നിതാനന്ദം ജഗദ്വാസികൾക്കെല്ലാം. പാതകാം വച്ചു സിംഹാസനേ രാഘവ പാദങ്ങളെന്ന് സങ്കൽപ്പിച്ചു സാദരം ഗന്ധപുഷ്പാദ്യവങ്ങൾ കൊണ്ടു പൂജിച്ചു കൊണ്ടന്തികി സേവിച്ചു നിന്നൊരിവരും. നാനാ മുനിജന സേവിതനായൊരു മാനവവീരൻ മനോഹരൻ രാഘവൻ. ജാനകിയോടും അനുജനോടും മുതാ മാനസാന്തം കലർന്നു ചില ദിനം ചിത്രകൂടാചലെ വാരോരനന്തരം ചിത്തെ നിരൂപിച്ചു കണ്ടു രഘുവരൻ. മിത്രവർഗങ്ങൾ അയോധ്യയിൽ നിന്നു എത്തുമിവിടെയിരുന്നാലിനിയുടൻ സത്വരം ദണ്ഡകാരുണ്യത്തിനായിക്കൊണ്ടു ബദ്ധമോദം ഗമിച്ചിടുക വേണ്ടതും. യുദ്ധം വിചാര ധരിത്രി സുതയുമാം അത്യുത്തമനായ സൗമിത്രിയുമായ്ത്തതാ തത്യാജി ചിത്രകൂടാചലം രാഘവൻ സത്യസന്ധൻ നടകൊണ്ടേൻ വനാന്തരേ. അത്യാശ്രമപ്രവേശം. അത്രി തന്യാശ്രമം പൊക്കു മുനീന്ദ്രനെ ഭക്ത്യാ നമസ്കരിച്ചു രഘുനാഥനും. രാമോഹമദ്യ ധന്യോസ്മി മഹാമുനേ ശ്രീമൽപാദം തവ കാണായ കാരണം. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷദനെന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ചത അർഘ്യപാദ്യാദികൾ കൊണ്ടുതം രാജീവലോചനം ഭാര്യാന്വിതം ചൊല്ലിനാൻ ഭൂപാല നന്ദനന്മാരോടു ചെല്ലഴുമെന്നുടെ പത്നിയുണ്ടത്ര കേൾ. എത്രവും വൃദ്ധ തപസ്വിനിമാരിലിവ ചുത്തമയായ ധർമ്മജ്ഞ തപോധന. പർണശാലാന്തർഗൃഹേ വസിക്കുന്നതു ചെന്നു കണ്ടാലും ജനകനൃപാത്മജേ എന്നതു കേട്ടു രാമാജ്ഞയാ ജാനകി ചെന്നനസൂയാ പദങ്ങൾ വണങ്ങിനാൾ. വത്സേ വരികരികെ ജനാത്മജേ സത്സംഗം ജന്മസാഫല്യമോർക്ക നീ. വത്സേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തൽസ്വഭാവം തെളിഞ്ഞും മുനിപത്നിയും വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വമോഹനമായ തുകലവും കുണ്ടലവും മംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥമനസൂയ നൽകിയിടിനാൾ.
നന്നു പ്രാതിവ്യത്യമാശ്രിത്യ രാഘവൻ തന്നോടു കൂടെ നീ പോന്നതുമുത്തമം. കാന്തി നിനക്കു കറകായ്കൊരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും. ചെന്നുര മഹാരാജധാനിയകമ്പൂക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ. ഇദ്ധനുമനുഗ്രഹം കൊടുത്താതരാൽ ഭർത്തുരഗ്രേ ഗമിക്കയെന്നയച്ചിടിനാൾ. മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചത തുഷ്ടി കലർന്നു തപോധനനത്രിയും. ശ്രീരാമനോടരുളി ചെയ്തു ഭവാനഹോ നാരായണനായിതെന്നറിഞ്ഞേനഹം. നിമന്മഹാമായ ജഗത്രയവാസിനാം സമ്മോഹകാരിണിയായതു നിർണയം. ഇത്തരമത്രി മുനീന്ദ്ര വാക്യം കേട്ടു തത്ര രത്രൗ വസിച്ചു രഘുനാഥനും. ദേവനും മാദേവിയോടരുളി ചെയ്തി ദേവമെന്നാൾക്കിതി പൈതലക്കാലമേ. ഇത്യധ്യാത്മാ രാമായണേ ഉമാമഹേശ്വര സംവാദേ അയോധ്യാകാണ്ഡം സമാപ്തം. ജയ് ശ്രീറാം ജയ് ശ്രീറാം ജയ് ശ്രീറാം. ജയ് ഹനുമാൻ ജയ് ഹനുമാൻ ജയ് ഹനുമാൻ.